മലയാളികൾ ഒരിക്കലും മറക്കാത്ത നടിയാണ് കനകലത. സിനിമയിലും സീരിയലിലും ഒരുപോലെ തിളങ്ങിയിട്ടുണ്ട് താരം. ഒരു കാലത്ത് ജനപ്രിയ സിനിമകളുടെ അവിഭാജ്യ ഘടകമായിരുന്നു കനകലത. പ്രേക്ഷകരെ പൊട്ടിച്ചിരിപ്പിച്ച നിരവധി വേഷങ്ങൾ കനകലത മികവുറ്റതാക്കി. നാടകങ്ങളിലൂടെയാണ് നടി അഭിനയ രംഗത്ത് എത്തുന്നത്. സീരിയലുകളിലെ വരവോടെ മിനി സ്ക്രീനിലേക്കും എത്തി. 3 പതിറ്റാണ്ട് നീണ്ട കരിയറിൽ ഏകദേശം 350-ലധികം ചിത്രങ്ങളിലും 50-ലധികം സീരിയലുകളിലും കനകലത അഭിനയിച്ചു. എന്നാൽ കഴിഞ്ഞ കുറച്ചു നാളുകളായി സിനിമയിൽ നിന്നും സീരിയലുകളിൽ നിന്നുമെല്ലാം അപ്രത്യക്ഷമായിരിക്കുകയാണ് നടി. ഈ വർഷം ആദ്യം റിലീസായ പൂക്കാലത്തിലാണ് കനകലത അവസാനമായി അഭിനയിച്ചത്. അതിനുശേഷം ടെലിവിഷൻ പരമ്പരകളിലോ സിനിമയിലോ കനകലതയെ പ്രേക്ഷകർ കണ്ടിട്ടില്ല. ഇപ്പോഴത്തെ അതിന്റെ കാരണം വെളിപ്പെടുത്തി രംഗത്തെത്തിയിരിക്കുകയാണ് കനകലതയുടെ സഹോദരി വിജയമ്മ. പാർക്കിൻസൺസ് രോഗവും ഡിമിനീഷ്യയും ബാധിച്ച ഓർമ്മ നഷ്ടപ്പെട്ട അവസ്ഥയിലാണ് കനകലതയെന്ന് വിജയമ്മ പറയുന്നു. സ്വന്തം പേര് പോലും മറന്ന് ഒന്നും കഴിക്കാതെ മര്യാദയ്ക്ക് നടക്കാൻ പോലും കഴിയാത്ത അവസ്ഥയിലാണ് നടിയെന്നും ചേച്ചി പറയുന്നു. ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു വിജയമ്മ. 2021 ഡിസംബർ തൊട്ടാണ് ഓരോരോ ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങിയതെന്ന് അവർ പറഞ്ഞു. അവളുടെ സ്വഭാവത്തിലെ മാറ്റങ്ങൾ ശ്രദ്ധിച്ചു തുടങ്ങിയത് അപ്പോഴാണ്. ലോക്ക്ഡൌൺ കാലത്ത് വീട്ടിൽ തന്നെ അടച്ചുപൂട്ടിയിരുന്നതിന്റെ പ്രശ്നമാണ് എന്നാണ് ആദ്യം കരുതിയത്. വിഷാദ രോഗമാവാമെന്നും ഉറക്കക്കുറവായിരുന്നു, നമുക്ക് സൈക്യാട്രിസ്റ്റിനെ കാണാമെന്നൊക്കെ അവളോട് എപ്പോഴും പറയുമായിരുന്നു. ഏയ്, അതിന്റെ ഒന്നും ആവശ്യമില്ലെന്ന് പറഞ്ഞ് അവൾ അക്കാര്യം വിടും. ഉറക്കം കുറഞ്ഞതുകൊണ്ടുള്ള അസ്വസ്ഥത കൂടി വന്നു. സ്ഥിരമായി യോഗ ചെയ്യുന്നവൾ അത് നിർത്തി. അങ്ങനെ കഴിഞ്ഞ വർഷം ഓഗസ്റ്റിൽ ഞങ്ങൾ സൈക്യാട്രിസ്റ്റിനെ കണ്ടു. ഇത് ഡിമിനേഷ്യ എന്ന രോഗത്തിന്റെ ആരംഭമെന്ന് അദ്ദേഹം പറഞ്ഞു. പിന്നീട് MRI സ്കാനിംഗ് നടത്തി. തലച്ചോറ് ചുരുങ്ങുകയാണെന്ന് സ്കാനിങ്ങിൽ കണ്ടെത്തി. കഴിഞ്ഞ ഒക്ടോബർ 22 മുതൽ നവംബർ 5 വരെ കനകലത അവിടെ ICUയിലായിരുന്നുവെന്നും ചേച്ചി പറയുന്നു. കാലക്രമേണ ഭക്ഷണമൊന്നും കഴിക്കാതെ വരും, ട്യൂബ് ഇടുന്നതാണ് നല്ലതെന്ന് ഡോക്ടർ ഒന്ന് പറഞ്ഞിരുന്നു. ഞങ്ങൾക്ക് പേടിയായിരുന്നു, അണുബാധ ഉണ്ടാവുമോ എന്നൊക്കെ ചിലർ പറഞ്ഞു. അതുവരെ ഭക്ഷണം അല്പസ്വല്പം കഴിക്കുമായിരുന്നു. പക്ഷേ ഈ ഏപ്രിൽ ആയപ്പോഴേക്കും അവൾ തീർത്തും ഭക്ഷണം കഴിക്കുന്നത് നിർത്തി. ഉമ്മന്തീര് പോലും ഇറക്കാതെയായി. ഭക്ഷണം കഴിക്കുക, വെള്ളം കുടിക്കുക എന്നിങ്ങനെയുള്ള ദൈനംദിന കാര്യങ്ങളൊക്കെ മറന്നുപോയി. വീണ്ടും ICUയിലാക്കി, പിന്നീട് ട്യൂബ് ഇട്ടു. ഇപ്പോൾ ലിക്വിഡ് ഫുഡ് കൊടുക്കുകയാണെന്നും അവർ പറഞ്ഞു. വിശക്കുന്നെന്നോ ഭക്ഷണം വേണമെന്നോ ഒന്നും പറയില്ല. ഭക്ഷണം വേണോ എന്ന് അങ്ങോട്ട് ചോദിക്കും, നിർബന്ധിച്ച് കഴിപ്പിക്കും. ചിലപ്പോൾ കഴിക്കും, ഇല്ലെങ്കിൽ തുപ്പിക്കളയും. അതുമല്ലെങ്കിൽ വാപുത്തിയിരിക്കും. സംസാരം കുറഞ്ഞ്, പറയുന്നതിനൊന്നും വ്യക്തതയില്ല. 57-കാരി പെട്ടെന്ന് 2.5-3 വയസ്സുകാരി ആയാൽ എങ്ങനെയിരിക്കും എന്നും വിജയമ്മ പറയുന്നു. പൂക്കാലം സിനിമയിലാണ് അവൾ അവസാനമായി അഭിനയിച്ചത്. അന്നൊക്കെ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ അനുഭവപ്പെട്ടിരുന്നു, പക്ഷേ അത് കാര്യമാക്കിയില്ല. ഇൻഡസ്ട്രിയിൽ കുറച്ചു പേർക്ക് മാത്രമേ ഇവളുടെ രോഗാവസ്ഥയെക്കുറിച്ച് അറിയുള്ളൂ. ഇടയ്ക്കൊക്കെ സീരിയലുകളിൽ നിന്നും സിനിമകളിൽ നിന്നും ഓഫറുകൾ വന്നിരുന്നു. സുഖമില്ല എന്ന് പറഞ്ഞ് ഒഴിവാക്കി. അമ്മ സംഘടനയിൽ വിളിച്ചു പറഞ്ഞിരുന്നു, അവിടുത്തെ ഇൻഷുറൻസ് ഉണ്ട്, പിന്നെ മാസം കൈനീട്ടം കിട്ടും. ആത്മയിൽ നിന്നും ചലച്ചിത്ര അക്കാദമിയിൽ നിന്നും ധനസഹായങ്ങൾ ലഭിച്ചിരുന്നു. കനകലതയാണെന്ന് മനസ്സിലാവാത്ത രൂപത്തിലായി അവൾ. ഭക്ഷണം കഴിക്കാത്തതുകൊണ്ട് തന്നെ മെലിഞ്ഞു. പിന്നെ ആ ചുരുണ്ട മുടിയൊക്കെ കട്ട് ചെയ്ത് ഇടയ്ക്ക് എഴുന്നേറ്റ് വന്ന് സെറ്റിയിലിരുന്ന TV കാണും. കാലുകൾക്കൊന്നും ബലമില്ല, 5 അടി ദൂരം മാത്രം നടക്കും. സിനിമ കാണുമ്പോഴും അവൾ അഭിനയിച്ച സീനുകൾ വരുമ്പോഴൊക്കെ എന്തൊക്കെയോ ഓർത്തിരിക്കും. വീട്ടിലുള്ളവരെയും ബന്ധുക്കളെയും ഒക്കെ കണ്ടാൽ മനസ്സിലാവുന്നുണ്ട്, മറന്നത് ദൈനംദിന കാര്യങ്ങളാണ്. സ്വയം ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം മറന്നുവെന്ന് വിജയമ്മ പറയുന്നു. അതേസമയം വിവാഹമോചിതയാണ് കനകലത. 15 വർഷത്തെ വിവാഹ ജീവിതം 2005 ആണ് നടി വേർപെടുത്തിയത്. ഇവർക്ക് കുട്ടികളില്ല. Subscribe now. Thank you.